ومن يضلله فلا هادي له نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون لا حول ولا قوة إلا بالله العلي العظيم وما توفيقي إلا بالله عليه توكلت وإليه أنيب رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون صدق الله العلي العظيم يا ربي صل على من حل بالحرم طه الرسول الذي قد خص بالكرم مولاي صل وصل سنة ولا نوم له ما في السماوات وما في الأرض يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه ما شاء وسع آدرنيرايا سيد فخر الدين حداد تنگل മറ്റ് പണ്ഡിതന്മാർ ഉമറാക്കൾ ഉമ്മമാർ സഹോദര സഹോദരിമാരെ വിദ്യാർത്ഥികൾ ഇന്ന് കോഴിക്കോട് നിന്ന് 12 മണിക്ക് ട്രെയിൻ കയറി 3:30 മണിക്ക് ഇറങ്ങേണ്ടതായിരുന്നു പക്ഷേ നല്ല വർക്ക് നടക്കുന്നതുകൊണ്ട് 2:45 മണിക്കൂർ ട്രെയിന് ഡിലേ ആയതാണ് എന്ന് നിങ്ങളെ ആദ്യമായി ഉണർത്തുകയാണ്. സലാഹുദ്ദീൻ സഖാഫി ഉസ്താദ് വളരെ പണിപ്പെട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചത്. അള്ളാഹു നമ്മുടെ എല്ലാ ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കും
ഉസ്താദുമാർക്കൊക്കെ നല്ല ആഫിയത്തും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ പരിപാടി വീക്ഷിക്കുന്ന ഓൺലൈനിലൂടെ വീക്ഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ബദരി എജ്യൂക്കേഷൻ ട്രസ്റ്റിന്റെയും നമ്മുടെ ഈ പ്രദേശത്തുള്ള നല്ലവരായ ആളുകളുടെ കൂട്ടായ്മയും ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെയും എം എ ഉസ്താദിന്റെയും മറ്റ് മഹാന്മാരുടെയൊക്കെ അനുസ്മരണം. അതോടെ നമ്മുടെ ഈ ചെറിയ ഒരു പ്രഭാഷണം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ദിക്ര് ദുആ ആരംഭിക്കുകയാണ്. നല്ല ദുആ ഹിജാബത്തുള്ള സദസ്സായി നമ്മിൽ നിന്ന് കബൂൾ ചെയ്യുമാറാകട്ടെ. ഇതിനു വേണ്ടി അധ്വാനിക്കുന്ന, സഹായിക്കുന്ന, സഹകരിക്കുന്ന ഒരുപാട് ആളുകൾ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ അള്ളാഹുവിന്റെ ഖബർ സന്തോഷമാക്കി തരുമാറാകട്ടെ. ആമുഖങ്ങളൊന്നും കൂടുതൽ നീട്ടുന്നില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സർഹുൽ അസീസ് മഹാനവറുകളെ അനുസ്മരിക്കുന്ന നല്ല ഒരു സമയമാണ്. ആരാണ് ഔലിയാക്കൾ? പരിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കൾ എന്ന് പറയുന്നത് അത്ഭുതങ്ങൾ കാണിക്കുന്നവർ മാത്രമല്ല, അത്ഭുതങ്ങൾ ഔലിയാക്കൾ ഒരു ഒരുപാട് ഔലിയാക്കൾ നല്ല അത്ഭുതങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് മഹത്തുക്കൾ വലിയ വലിയ അത്ഭുതങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അത്ഭുതങ്ങൾ കാണിക്കുന്നവരെല്ലാം വലിയായിക്കൊള്ളണമെന്നില്ല. അത്ഭുതങ്ങൾ കാണിക്കുന്നവരെല്ലാം സ്വാലിഹീങ്ങളായിക്കൊള്ളണമെന്നില്ല. ഔലിയാക്കൾ ആരെന്ന്, സ്വാലിഹീങ്ങൾ ആരെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ്, യഥാർത്ഥ വിശ്വാസത്തിന്റെ ഉടമകളാണ്, അഹ്ലു സുന്നതി വൽ ജമാഅത്തിന്റെ യഥാർത്ഥ മുഅ്മിനീങ്ങൾ, യഥാർത്ഥ മുസ്ലിമീങ്ങൾ, യഥാർത്ഥ മുഅ്മിനാത്തുകൾ, നല്ല പ്രൗഢമായ വിശ്വാസം, അചഞ്ചലമായ വിശ്വാസം, ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതോടൊപ്പം അല്ലാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ അനുസരിക്കുകയും അല്ലാഹു വിരോധിച്ച മുഴുവൻ വിഷയങ്ങളും അല്ലാഹു വിരോധിച്ച മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്ന നല്ല മഹാന്മാർ ഒരുപാട് സ്വഹാബികൾ. ആ സ്വഹാബികളിലൊക്കെ ചിലപ്പോ നമ്മൾ കിതാബുകളൊക്കെ പരതിയാൽ വലിയ അത്ഭുതങ്ങൾ കണ്ടുകൊള്ളണമെന്നില്ല. ഏറ്റവും വലിയ അത്ഭുതമാണ്, ഏറ്റവും വലിയ കറാമത്താണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന യഥാർത്ഥ വഴി, യഥാർത്ഥ ഇസ്ലാം, പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ 23 വർഷക്കാലം കൊണ്ട് അവസരോചിതമായി, സന്ദർഭോചിതമായി പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയും സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും സൂറത്തുൽ ബഖറയുടെ 14-15 ആയത്ത് ആമിനു കമ ആമനന്നാസ്, നിങ്ങൾ സ്വഹാബികൾ വിശ്വസിച്ചതുപോലെ,
സ്വഹാബികളാണ് നബിതങ്ങളിൽ നിന്ന് ദീന് പഠിച്ചത്, സ്വഹാബികളാണ് നബിതങ്ങളിൽ നിന്ന് ഇസ്ലാം പഠിച്ചത്, സ്വഹാബികളാണ് നബിതങ്ങളിൽ നിന്ന് ഖുർആൻ പഠിച്ചത്, ഹദീസ് പഠിച്ചത്, ശരീഅത്തിന്റെ നിയമങ്ങൾ പഠിച്ചത്. ആ സ്വഹാബികളിൽ നിന്ന് താബിഈങ്ങൾ, താബിഈങ്ങളിൽ നിന്ന് തബഉ താബിഈങ്ങൾ. നമുക്കറിയാം സ്വഹാബികളെ നമ്മൾ എടുത്തു നോക്കിയാൽ, താബിഈങ്ങളെ നമ്മൾ എടുത്തു നോക്കിയാൽ, ബഹുമാനപ്പെട്ട അബൂ മുസ്ലിം الخولاني ഷബീഹുൽ ഖലീലൈൻ, ഷബീഹുൽ ഖലീൽ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന മഹാനവർകൾ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ല. നബി തങ്ങളിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച് ആ മഹാനുഭാവൻ യമനിൽ നല്ലിലൂടെ ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഅ് കഴിഞ്ഞു വന്നോ, ഹജ്ജത്തുൽ വദാഅിന് ശേഷം നബി തങ്ങൾക്ക് അതേ മരണത്തോടടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അസ്വദുൽ അൻസുലി എന്ന് പറയുന്ന പ്രവാചകത്വം വാദിച്ചുകൊണ്ട് കടന്നു വന്ന കള്ളവാദി അദ്ദേഹത്തിനെതിരിൽ പ്രവർത്തിച്ചപ്പോൾ മഹാനായ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു മഹാനവർഗളെ വലിയ ശിക്ഷ നടപ്പാക്കുകയാണ്. എങ്ങനെയാണ് ശിക്ഷ നടപ്പാക്കുന്നത്? വലിയ തീകുണ്ടാരം, വലിയ തീ കത്തിച്ചുകൊണ്ട് ആ തീകുണ്ടാരത്തിലേക്ക് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ വലിച്ചെറിഞ്ഞപ്പോ ആ കത്തിജ്വലിക്കുന്ന തീയിൽ നിന്ന്, അഗ്നിയിൽ നിന്ന് ബഹുമാനപ്പെട്ട അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു നിസ്കരിക്കുകയാണ്. ഖുർറത്തു ഐനി തന്റെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞില്ലേ, അല്ലാഹുവിന്റെ റസൂലിന് ഏറ്റവും സന്തോഷമുള്ളൊരു പ്രവർത്തനം, തന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കൺകുളിർമയുള്ളൊരു പ്രവർത്തനം, അത് നിസ്കാരമാണ്. അതേ അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ വലിയ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ ആ തീകുണ്ടാരത്തിൽ വെച്ചുകൊണ്ട് പടച്ച റബ്ബിനെ നിസ്കരിച്ച മഹാൻ ആ തീകുണ്ടാരത്തിൽ നിന്ന് തന്റെ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ തന്റെ നെറ്റിത്തടത്തിൽ തുയർന്നു വീഴുന്ന വിയർപ്പ് കണികകൾ, ആ വിയർപ്പ് കണികകൾ വടിച്ചെടുത്തുകൊണ്ട് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു പുറത്തു വരുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ നംറൂദ, ഇതേ സംഭവം അമ്പിയാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസതായി നൽകുന്ന സംഭവം, അതേ പ്രവാചകന്മാർക്ക് മുഅ്ജിസതായി നൽകുന്ന സംഭവം, ഔലിയാക്കൾക്ക് കറാമത്തായിട്ട് നൽകുന്നു. അബൂ മുസ്ലിമുൽ ഖൗലാനി താബിഴുകളിൽ മഹാനാണ്. മഹാനവകൾ പരിശുദ്ധമായ റസൂലുള്ളാന്റെ ജീവിതം കൊണ്ട്, വിശുദ്ധമായ ജീവിതം കൊണ്ട് അനുഗ്രഹീതമായ മദീനയുടെ മണ്ണിലേക്ക് അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ മഹാനവകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങള് വഫാത്തായത് അറിഞ്ഞിട്ടില്ല, നബിതങ്ങളെ കണ്ടിട്ടില്ല, നബിതങ്ങളെ അറിയാം, നബിതങ്ങളെ പ്രബോധനത്തെ അറിയാം, ഖുർആൻ അറിയാം, ഹദീസ് അറിയാം, നബിതങ്ങളെ കാണണമെന്ന് അതിയായ ആഗ്രഹത്തോടുകൂടി പരിശുദ്ധമായ മദീനയിലേക്ക് ഇമാം റാസി ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ വശറഫുക ബാഖിൻ ഇലാ യൗമിൽ ഖിയാമത്ത് നാൾ വരെ പരിശുദ്ധമായ മദീനക്ക് വലിയ ശ്രേഷ്ഠത നൽകപ്പെട്ട മദീനയിലേക്ക് കടന്നു വന്നപ്പോ അല്ലാഹുവിന്റെ റസൂല് വഫാത്തായി കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞു. സ്വീകരിക്കുകയാ
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കുകയാണ്. താബിഈങ്ങളിൽ പെട്ട ബഹുമാനപ്പെട്ട അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനെ, അങ്ങനെ താബിഈകളിലും അതുപോലെ ഇമാമുകൾ, വലിയ മഹാരഥന്മാർ, അവർക്ക് ശേഷം ഓരോ കാലഘട്ടങ്ങളിലായി ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജിലാനി ഞാനധികം വിശദീകരിച്ചു കൊണ്ടു പോകുന്നില്ല. മഹാനവരുടെ ചരിത്രങ്ങൾ നമുക്കൊരുപാട് അറിയാം. ഏത് ഔലിയാക്കളെ നമ്മൾ എടുത്തു നോക്കിയാലും ഇസ്ലാം കൽപ്പിച്ച കാര്യങ്ങൾ, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾക്ക് ഒരു അണു അളവ് വ്യത്യാസം വരുത്താതെ പൂർണ്ണമായും ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്നതോടൊപ്പം മഹാന്മാരെല്ലാവരും നമുക്ക് കാണിച്ചു തന്നത് അവർ ശരീഅത്തിന്റെ നിയമങ്ങളൊക്കെ പൂർണ്ണമായി പാലിക്കുന്നതോടൊപ്പം ഒരു ഹറാമും ചെയ്യാതെ ജീവിക്കുന്നതോടൊപ്പം അല്ലാഹു അല്ലാഹ് പടച്ച റബ്ബിലേക്ക് തന്റെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച മഹാന്മാർപ്പെട്ട മാതാപിതാക്കൾ അബൂ സ്വാലിഹ് എന്ന് മഹാനവർകളുടെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെയും മകനായിട്ടാണ് മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. മഹാനവറുകൾ അബൂ സ്വാലിഹ് മൂസ എന്ന് പറയുന്ന മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ്. നമുക്കൊക്കെ അറിയാം, ഒരു നദിയുടെ തീരത്തുകൂടെ നടന്നു പോകുമ്പോ നദിയിലിറങ്ങി തന്റെ കൈകാലുകൾ കഴുകി മഹാനവറുകൾ ആ പുഴയിലൂടെ ഒലിച്ചു വന്നുകൊണ്ടിരിക്കുന്ന പഴം, ആ പഴം ഭക്ഷിക്കാമോ? എന്താണ് മസാല? ഭക്ഷിക്കുന്നതിന് വിരോധമല്ല. ഒരു പുഴയിലൂടെ അല്ലെങ്കിൽ ഒരു നദിയിലൂടെ എന്തെങ്കിലും ഒരു വസ്തു പഴം ഒലിച്ചു പോവുകയോ ഒരു തേങ്ങ ഒലിച്ചു പോവുകയോ അതിന്റെ പിന്നാലെ അതിന്റെ മുതലാളി വരില്ല. അതിങ്ങനെ പോയി കടലിലോ മറ്റോ പോയി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം. ശരീഅത്തിന്റെ നിയമം അനുസരിച്ച് അതെടുത്ത് കഴിക്കുന്നതിന് വിരോധമല്ല. പക്ഷേ മഹാനവറുകൾ ഹറാമൊന്നുമല്ല ഭക്ഷിച്ചത്, പക്ഷേ നല്ല സൂക്ഷ്മത പാലിക്കുകയാണ്, നല്ല സൂക്ഷ്മത പാലിക്കുകയാണ്. എന്നിട്ട് അത് പൊരുത്തപ്പെടിക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അത്രയും നല്ല സൂക്ഷ്മതയോടുകൂടി ജീവിച്ച മാതാപിതാക്കളുടെ സന്താനമായിട്ടാണ് ബഹുമാനപ്പെട്ട മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. മഹാനവരുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച വിഷയങ്ങൾക്ക് ഘടകവിരുദ്ധമായി യാതൊരു പ്രവർത്തനങ്ങളും ഇല്ല. ഇന്ന് ഔലിയാക്കളുടെ പേരിൽ പലരും രംഗത്ത് വരുന്നുണ്ട്. ചിലരൊക്കെ നിസ്കരിക്കൂല, ചിലരൊക്കെ ശരീഅത്തിന്റെ നിയമങ്ങൾക്കെതിരെ കാണിക്കും, ചില ആളുകളൊക്കെ ചില നിസാര പ്രശ്നങ്ങളുടെ പേരിൽ ജ്യോത്സ്യന്മാരുടെ പിന്നാലെ പോകും. നബി തങ്ങൾ പറയുന്നു, മൻ അതാ കാഹിനൻ ഫഖദ് കഫറോ, ജ്യോത്സ്യന്മാരുടെ പിന്നാലെ പോകുന്നവർ കുഫ്രിയത്തിലേക്കാ പോകുന്നതെന്ന് മുഹമ്മദുർ റസൂലുള്ളാ. ചിലപ്പോ നമുക്ക് ഉപകാരമുണ്ടായേക്കാം, കള്ള് കുടിച്ചാലും ദാഹം മാറും, ദാഹം മാറാൻ വേണ്ടി കള്ള് കുടിക്കാൻ പറ്റില്ലല്ലോ. ജ്യോത്സ്യന്മാരെ ഒരു കാരണവശാലും നമ്മൾ സമീപിക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ നല്ല സയ്യിദന്മാരുണ്ട്, നല്ല പണ്ഡിതന്മാരുണ്ട്. സയ്യിദന്മാരോട് നമുക്ക് നമ്മുടെ വിഷയങ്ങൾ പറയാം,
പണ്ഡിതന്മാരോട് പറയാം, അവരോട് ദുആ ചെയ്യിപ്പിക്കാം, അവരോട് മന്ത്രിക്കാം, അവരോട് നമുക്ക് അവരെ നമുക്ക് സമീപിക്കാം. പക്ഷേ ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾക്കെതിരായി ചെയ്യുന്ന ആളുകളുടെ പിന്നാലെ പോയി ഒരിക്കലും തന്നെ നമ്മുടെ ഈമാനിനെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരിക്കലും പിശാജ് വന്നു. പിശാജ് പല രൂപത്തിലും നമ്മളെ പറ്റിക്കും. നല്ല നിലക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ചിലരൊക്കെ ഈമാനിന് യഥാർത്ഥ ശരീഅത്തിന്റെ നിയമങ്ങൾക്കെതിരായിട്ട് ചെയ്യും. എന്നിട്ട് അവരോട് ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾ സ്വപ്നം കണ്ടതാണെന്ന്. സ്വപ്നം മോശമായ സ്വപ്നങ്ങൾ കണ്ടാൽ ആ സ്വപ്നത്തിന്റെ പിന്നാലെ നമ്മൾ പോകരുത്. എഴുന്നേറ്റ ഉടനെ മൂന്ന് തുപ്പ് തുപ്പണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. യഅഖിദു ശൈത്താനു അലാ ഖാഫിയതി റസി അഹദികും ഇദാ നമാ. നിങ്ങൾ ഒരാൾ ഉറങ്ങിയാൽ, നമ്മൾ ഉറങ്ങിയാൽ നമ്മുടെ അടുക്കൽ പിശാജ് വന്നുകൊണ്ട് മൂന്ന് കെട്ടുകൾ സ്ഥാപിക്കുകയാണ്. ഉണർവിൽ മാത്രമല്ല, ഉറക്കിലും പിശാജ് നമ്മെ ശല്യപ്പെടുത്തുകയാണ്. നല്ല മുഅ്മിനീങ്ങൾ തഹജ്ജുദിന്റെ സമയമാകുമ്പോ സുബ്ഹി ബാങ്ക് കൊടുക്കുമ്പോ അദാ ഫഇനിസ്തൈഖലത് ഫദക്കറല്ലാ, ഏത് തണുപ്പിലും അവർ എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ദിക്ര ചൊല്ലിക്കൊണ്ടാ എഴുന്നേൽക്കുന്നത്. അൽഹംദുലില്ലാഹ് ദിക്ര ചൊല്ലിക്കൊണ്ട് എഴുന്നേൽക്കുമ്പോ തലേരാത്രി കെട്ടിയിട്ട് ഒരു കെട്ടഴിഞ്ഞു. രണ്ടാമതായിട്ട് നമ്മൾ വുളൂ ചെയ്യുകയാണ് അല്ലെങ്കിൽ കുളിക്കുകയാണ്, രണ്ടാമത്തെ കെട്ടും അഴിയുന്നു. മൂന്നാമതായിട്ട് ഫൈന സ്വല്ലാ സ്വലാത്ത് സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാ. സുബ്ഹി നിസ്കരിക്കുന്നതോടുകൂടി, നല്ല കുനൂത്തോതി സുബ്ഹി നിസ്കരിക്കുന്നതോടുകൂടി പിശാജ് കെട്ടിയിട്ട മൂന്ന് കെട്ടുകളും അഴിയുകയാണ്. പിശാജിന്റെ ഉപദ്രവം എല്ലാ സമയത്തും ഉണ്ടാകുന്നത് കൊണ്ടാണ് അതേ ഏറ്റവും അവസാനത്തെ സൂറത്ത്, നമുക്കെല്ലാവർക്കും മനഃപ്പാഠമുള്ള സൂറത്ത്, ഖുൽ അഊദു ബി റബ്ബിന്നാസ് മലികിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. പൈശാചിന്റെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന്, പൈശാചിക പ്രവണതകളിൽ നിന്ന്, കലുഷിതമായ അന്തരീക്ഷങ്ങളിൽ നിന്ന്, കാലുഷ്യത്തിന്റെ കലുഷിതമായ അന്തരീക്ഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയണം. ഒരിക്കൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഇബ്ലീസ് വന്നു. എന്നിട്ടോ മഹാനവർകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു അശരീരി. എന്താണ് അശരീരി? ഇബ്ലീസ് അവരെ ചാതിപ്പാനായി ചൊന്നാരെ, ഇബ്ലീസെ ചാച്ചിക്കിടത്തി അയച്ചോവാറ്. നമ്മൾ മുഹിയുദ്ദീൻ മാല പാടുന്നവരാണ്, ആ മാലയിൽ നമ്മളൊക്കെ പഠിച്ചതാണ്. മഹാനവറുകളുടെ അടുക്കൽ വന്ന് പിശാജ് പറയുന്നു, പിശാജ് പറയുന്നു, ഓ മഹാനവറുകളെ, കുറെ കാലമായല്ലോ നിങ്ങൾ നിസ്കരിക്കും, ഇനി മുതൽ നിങ്ങൾ നിസ്കരിക്കേണ്ടതില്ല. ആ സമയത്ത് ഈ അശരീരി കേട്ട് അത്ഭുതപ്പെട്ടില്ല, മഹാനവറുകൾ പെട്ടുപോയില്ല. മഹാനവറുകൾ പറഞ്ഞു, പോടാ, നിസ്കരിക്കാത്ത മുഅ്മിനോ, നിസ്കരിക്കാത്ത മുസ്ലിമോ, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങളോട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നബിയെ, നാളെ മഹ്ശറയിലെത്തുന്ന സമയത്ത് അതേ ഇപ്പോ സൂര്യനുള്ളത് 14,96,74,000 km ദൂരെയാ, 15 കോടിയോളം km ദൂരെയുള്ള സൂര്യന്റെ താപമേൽക്കാൻ കഴിയാത്ത നമ്മള് രാത്രി സമയത്ത് പോലും എ സി ഇല്ലാതെ ഫാനില്ലാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത നമ്മള് നാളെ മഹ്ശറയിലെത്തുമ്പോ ഒരു ചാണ്ണു മുകളിൽ, ഒരു മീറ്റർ മുകളിൽ സൂര്യൻ ഉദിക്കുമ്പോ ലാ യദ്കുറു അഹദുൻ അഹദാ
ഒരാളും മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്ത പരിഭ്രാന്തിയുടെ പ്രയാസത്തിന്റെ വല്ലാത്തൊരു സാഹചര്യത്തിൽ اللهم رب هذه الدعوة التامة والصلاة القائمة آتي محمد الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا മഖാമും മഹ്മൂദ് എന്ന് പറയുന്ന ഉന്നതമായ സ്ഥാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പടച്ചറബ് കൊടുക്കുമ്പോ വസീല ഫളീല എന്ന് പറയുന്ന സ്ഥാനം പടച്ചറബ് കൊടുക്കുമ്പോ ആ സ്ഥാനം ലഭിക്കാൻ ഫതഹജ്ജദ് ബിഹി നബിയേ നിങ്ങൾ രാത്രി സമയത്ത് നിസ്കരിക്കൂ വലം തു സുന്നതമൻ അഹയല്ല ما إلى أن اشتاكت قدما كل الرى من ورمي പ്രായമുള്ള സമയത്തും കാലിന് നീര് കെട്ടിയിട്ടും ഇത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് നബി തങ്ങളോട് പോലും പടച്ചറപ്പ് നിസ്കാരം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിക്കാൻ നബി തങ്ങളോട് പോലും പറഞ്ഞപ്പോ അതേ റസൂലുള്ളാന്റെ ഉമ്മത്തിൽപ്പെട്ട എനിക്ക് നിസ്കരിക്കണ്ട എന്നോ പോടാ ഇബിലീസാവരെ ചാതിപ്പാനായി ചെന്നാരെ ഇബിലീസെ ചാച്ചിക്കിടത്തി അയച്ചോവ ഖുതുബുല്ലഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവർഗൽ അതേ ഖുതുബുല്ലഖ്താബാണ് ഔലിയാക്കളിൽ ഏറ്റവും വലിയ മഹാനാണ് മഹാനവർഗൾ ഇബ്ലീസിന്റെ കെണിയിൽ പെടുന്നില്ല എന്നാൽ നിങ്ങൾ നോക്കി ഇബ്ലീസിന്റെ കെണിയിൽ പെട്ടുപോയ പലരുമുണ്ട് ഇബ്ലീസിന്റെ കെണിയിൽ പെട്ടുപോയ പലരുമുണ്ട് കമസലി ശൈത്വാനി ഇത് ഖാല ലിൽ ഇൻസാനി ഉഖ്ഫർ ഫലമ കഫറ ഖാല ഇന്നി ബരീഉം മിൻക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാം അതേ വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു പാർസീസ എന്ന് പറയുന്ന പണ്ഡിതൻ ആ പണ്ഡിതൻ അബദല്ലാഹ മിഅതൈനി വൈശരീന സന 220 വർഷക്കാലം നല്ല നിലക്ക് ഇബാദത്ത് ചെയ്ത ആളാണ് وكان 60 الفا من تيم تلامذته അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ 60000 ശിഷ്യന്മാർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എങ്ങനെയുള്ള ശിഷ്യന്മാരാണ് യംസൂന ഫിൽ ഹവാ ആ ശിഷ്യന്മാർ വായുവിലൂടെ പറക്കാൻ കഴിയുള്ള ആളുകളാണ് അദ്ദേഹം അതേ അങ്ങനെ വലിയ വലിയ പണ്ഡിതനാണ് അങ്ങനെ ഇബിലീസ് എല്ലാവരെയും ഉപദ്രവിക്കാൻ വേണ്ടി വരും ഇബിലീസ് പിഴപ്പിക്കാൻ വേണ്ടി വരും ഈ പ്രദേശത്ത് ആ നാട്ടില് പർസീസയുടെ നാട്ടില് അദ്ദേഹത്തിന്റെ കീഴിലാണ് എല്ലാവരും ഉള്ളത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് അപ്പൊ ഇബിലീസ് തീരുമാനിച്ചു ആദ്യമായിട്ട് പർസീസയെ പറ്റിച്ചാലല്ലാതെ ബർസീസയെ പ്രിയപ്പിച്ചാലല്ലാതെ ആ നാട്ടിലുള്ള ഒരു പണ്ഡിതനെ പറ്റിച്ചാലല്ലാതെ ഈ നാട് കുട്ടിച്ചോറാക്കാൻ കഴിയില്ല ഈ നാടിനെ നശിപ്പിക്കാൻ കഴിയില്ല അങ്ങനെ എന്ത് ചെയ്തെന്നോ അദ്ദേഹം എന്ത് ചെയ്തു ഇബിലീസ് എന്താ ചെയ്തത് ബർസീസ എന്ന പണ്ഡിതൻ ദർസ് നടത്തുന്ന സ്ഥലം ആ സ്ഥലത്തേക്ക് വന്നു നല്ല ജുബ്ബയും നല്ല തലപ്പാവും ഒക്കെ ധരിച്ച് നല്ലൊരു സൂഫിയുടെ വേഷത്തിൽ നല്ലൊരു സൂഫിയുടെ വേഷത്തിൽ എന്നിട്ട് വന്നിട്ട് 3 ദിവസം തുടർച്ചയായ ഇബാദത്താണ് തുടർച്ചയായ ഇബാദത്ത് ആ ഇബാദത്ത് ചെയ്യുമ്പോ അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നില്ല അദ്ദേഹം വെള്ളം കുടിക്കുന്നില്ല പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നില്ല ഉറങ്ങുന്നില്ല അങ്ങനെ ഇബാദത്ത് ചെയ്യുന്നത് കണ്ടു അപ്പം പർസീസ ചോദിച്ചു ലിമാദാ തഅജബൂന മിൻഹു ഇന്നീ ലഅലമു മാ ലാ തഅലമൂന ഫഫീ ഇൽമി മൻ അന്ത വമാ തുരീദ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സാധിക്കുന്നത്
ഭക്ഷണമില്ല, വെള്ളമില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. ഫുൾ ടൈം ഇബാദത്ത്, എല്ലാ സമയവും നിസ്കാരം. ഇതെങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു? വർസീസ ചോദിക്കുക. ഞാൻ കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ചിലപ്പോ നോമ്പ് മുറിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ തുടർച്ചയായ ഇബാദത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത്? അപ്പോ ഇബ്ലീസ് പറഞ്ഞു, എന്നെ പോലെ ആകണോ? എന്നാൽ അന അദ്നബു ദുംബൻ, ഒരു തെറ്റ് ജീവിതത്തിൽ ചെയ്യണോ? ആ തെറ്റ് എപ്പോഴാണോ ഓർമ്മ വരുന്നത്? ഓർമ്മ വരുന്ന സമയത്ത് ഇബാദത്തിന് നല്ല മാധുര്യം വരുമെന്ന് പറഞ്ഞു. فَإِنَّهُ رَحِيمٌ حَتَّى تَجِدُ حَلَاوَةَ الطَّاعَةِ. الله رحيم അല്ലേ? അല്ലാഹു പുറത്തു തരൂലേ? ഒരു ചെറിയ തെറ്റ് ചെയ്യണോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയേണ്ടിയിരുന്നു, ഇംതിസാലു അവാമിരില്ലാഹി വജിദ്നബു നവാഹി, അല്ലാഹു വിരോധിച്ചതിനെ പ്രവർത്തിക്കാൻ ഭൂമി ലോകത്ത് ഒരാൾക്കും അനുവാദമില്ല. അല്ലാ കൽപ്പിച്ചതിനെ ഒഴിവാക്കാനും ഒരാൾക്കും പറ്റൂല എന്ന് തുറന്നു പറയേണ്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ചെറിയ ഇടർച്ച സംഭവിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്യേണ്ടത്? അപ്പം പറഞ്ഞു, അത് ഞാൻ പറയാം. ഞാൻ പറയുന്നൊരു തെറ്റ് നിങ്ങൾ ചെയ്യുക, എന്നിട്ടോ വഴ്സില്ലാഹ, നിങ്ങൾ അള്ളാഹുവിനൊരു തെറ്റ് ചെയ്യുക, എന്നിട്ട് നമുക്ക് അള്ളാഹുക്ക് തൗബ ചെയ്യാം, എന്നിട്ട് നമുക്ക് തൗബ ചെയ്താൽ മതിയല്ലോ. ആ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, അസ്സിന, നിങ്ങളൊരു പെണ്ണിനെ വ്യഭിചരിക്കണം. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ ചെയ്യൂല, ഞാനൊരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാറില്ല. നാളെ മഹ്ശറിലെത്തുമ്പോ അതിന്റെ ശിക്ഷ വല്ലാത്ത ശിക്ഷയാണ്, അതിന്റെ ഗൗരവം വല്ലാത്തൊരു സംഭവമാണ്, ഞാനത് ചെയ്യൂല. അപ്പൊ രണ്ടാമത് പറഞ്ഞു, അന്തകുതുല മുഅ്മിന, എന്നാ നിങ്ങളൊരു മുഅ്മിനായ മനുഷ്യനെ കൊല്ലുമോ? ആ സമയത്തും അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഞാനൊരു പ്രാണിയെ പോലും കൊല്ലാറില്ല, അതും ഞാൻ ചെയ്യൂല. അപ്പൊ പിശാജ് നല്ല വേഷത്തിൽ വന്നതാണ്, നല്ലൊരു സൂഫിയുടെ വേഷത്തിൽ വന്നതാണ്. അദ്ദേഹം പറയുന്നു, എന്നാൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ ഇനി എന്നോ എന്നെ പോലെയാകാൻ നിങ്ങൾ തുനിയണ്ട. ഇബ്ലീസിന്റെ ഓരോ കുതന്ത്രമാണ് നിങ്ങൾ നോക്കണം, നമ്മൾ ചിന്തിക്കണം. മൂന്നാമതായി പറഞ്ഞു, ഇശ്റബിൽ ഖംറ, നിങ്ങൾ എന്നാൽ ആരും കാണാതെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു നാട്ടിൽ ആരും അറിയാതെ ഒരു മുറുക്ക് കള്ള് കുടിക്കുമോ? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, അത് നോക്കാം. ആ സമയത്ത് അദ്ദേഹം പറയേണ്ടിയിരുന്നു, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂ. പടച്ചറബ് ഹറാമാക്കിയ കള്ളിന്റെ മയക്കുമരുന്നിന്റെ കഞ്ചാബിന്റെ അരീശിന്റെ അടിമളാകുന്നത് പടച്ചറബ് ഇഷ്ടപ്പെടൂല. നാളെ പടച്ചറബിന്റെ കോടതിയിൽ രക്ഷപ്പെടൂല എന്ന് പറയേണ്ടതിനു പകരം അദ്ദേഹം അറിയാതെ പറഞ്ഞു പോകുന്നു, അത് വേണമെങ്കിൽ ഒന്ന് നോക്കാം. കാല ഐന തജിദുഹു, എവിടുന്നാണത് കിട്ടുക? എവിടുന്നാണ് അത് കിട്ടുക? അപ്പൊ പറഞ്ഞു, വലിയ സംഭവമാണ്, ഞാൻ ചുരുക്കി പറയാണ്. ഇദ്ഹബീല ഖറിയ, നിങ്ങൾ ഇന്നാലിന്റെ നാട്ടിലേക്ക് വരൂ, ആ നാട്ടിൽ പോയിട്ട് ഞാനൊക്കെ സൗകര്യം ഏർപ്പാട് ചെയ്തു തരാം. അങ്ങനെ ആരും പരിചയമില്ലാത്തൊരു നാട്ടിലേക്ക് പോയി. അദ്ദേഹം തലയൊക്കെ മുണ്ടിട്ട് മുഖമൊക്കെ മറച്ച് മെല്ലെ കള്ളുഷാപ്പിലേക്ക് കയറിയപ്പോ അവിടെ കള്ള് വിതരണം ചെയ്യുന്നത് ഫറാ ഇമ്രാതൻ ജമീല, നല്ല സുന്ദരിയാ
ആയ ഒരു പെൺകുട്ടിയാണ് തബീഉൽ ഹംറാ. അവിടെ കള്ള് സെയിൽ ചെയ്യുന്നത് ആ പെണ്ണിൽ നിന്ന് കള്ള് വാങ്ങി. അദ്ദേഹം ആ കള്ളങ്ങ് കുടിച്ചു. കള്ള് കുടിച്ചപ്പോ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ തകരാറായി. അദ്ദേഹത്തിന്റെ ലെവല് തെറ്റി. അദ്ദേഹത്തിന്റെ മനസ്സ് സ്വബോധം നഷ്ടപ്പെട്ട ആ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. തന്റെ മുമ്പിൽ കണ്ട ആ പെണ്ണിനെ അദ്ദേഹം കയറി പിടിക്കുന്നു. അദ്ദേഹം ഹറാമു ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, ഈ രംഗം കണ്ടുകൊണ്ടാണ് ആ പെണ്ണിന്റെ ഭർത്താവ് കയറി വരുന്നത്. ഈ ഭർത്താവ് ഇത് കണ്ടപ്പോ ഇദ്ദേഹം ആകയാൽ ബേജാറായി. ഇത് പുറം ലോകം അറിയുമെന്ന് മനസ്സിലാക്കി ആ ഭർത്താവിനെ ഫഖതലഹു, ഭർത്താവിനെ അടിച്ചു. അടിച്ചു മാത്രമല്ല, വഖതലഹു, അദ്ദേഹത്തെ അങ്ങ് കൊന്നുകളഞ്ഞു. നിയമപാലകർ പിടികൂടി, നിങ്ങൾ നോക്കണം. ഇബ്ലീസ് വിചാരിച്ച മൂന്ന് കാര്യങ്ങളും ഇവിടെ ചെയ്തു. ഒന്ന്, കള്ളു കുടിച്ചു, വ്യഭിചരിച്ചു. മൂന്നാമത്തത്, ഒരാളെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ നിയമപാലകർ പിടികൂടി, അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. അങ്ങനെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന സമയത്ത് അവസാനത്തും പിശാചുമെല്ലാം അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, തൂക്കുമരത്തിലേക്ക് ഏറ്റുകയാണല്ലോ, നിന്നെ തൂക്കിക്കൊല്ലാതിരിക്കണമെങ്കിൽ, നിന്നെ ഇവിടെ വെച്ച് കൊല ചെയ്യപ്പെടാതിരിക്കണമെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യം ചെയ്തോ നിനക്ക് രക്ഷപ്പെടാ. ഇബ്ലീസ് ആ സമയത്തും വിടുന്നില്ല. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെന്ന് എന്നിട്ട് പറഞ്ഞു, മാതുരീദ്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്താ നീ പറയുന്നത്? ആ സമയത്ത് പറയുന്നു, ഉസ്ജുദുലീ മർറതം വാഹിദാ, ഒരു പ്രാവശ്യം എനിക്ക് നിങ്ങളൊന്ന് സുജൂദ് ചെയ്യണം. ഞാൻ ഈ തൂക്കുമരത്തിലേക്ക് കയറാൻ പോകുമ്പോ എങ്ങനെയാ സുജൂദ് ചെയ്യുക? കൈഫ അസ്ജുദു അലൽ ഹസ്ബ, ഞാൻ ഈ തൂക്കുമരത്തിലേക്ക് കയറാൻ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് സുജൂദ് ചെയ്യുക? ആ സമയത്ത് ഇബ്ലീസ് പറഞ്ഞു കൊടുക്കുന്നു, ഉസ്ജുദു ബിൽ ഈമാൻ, എന്നെ വിശ്വസിച്ചോ, ഞാൻ ഇലാഹാണെന്ന് പ്രഖ്യാപിച്ചോ, നിനക്ക് രക്ഷപ്പെടാം. അപ്പൊ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകും, താൽക്കാലികമായി ഇബ്ലീസിനെ വിശ്വസിച്ചാലും ഇലാഹാണെന്ന് പറഞ്ഞാലും തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ എനിക്ക് മാറാമല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകും. അദ്ദേഹം അതാ ഇബ്ലീസിനോട് പറയുന്നു, അന്ത ഇലാഹി, നീയാണ് എന്റെ ഇലാഹ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ വസജദവ കഫറ, അദ്ദേഹം കാഫിറാകുന്നു. ആ ഉടനെ ആ സമയത്ത് തന്നെ തൂക്കുമരത്തിലേക്ക് അദ്ദേഹത്തെ ഉയർത്തപ്പെടുന്നു. കാഫിറായി ചത്തുപോയി. ഇബ്ലീസിന്റെ കുതന്ത്രമാണ്. അല്ലാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇബ്ലീസിന്റെ എല്ലാ കെണിവളകളിൽ നിന്നും അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ചെറിയൊരു സമയം മതി, ചെറിയൊരു സാഹചര്യം മതി നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം സ്വാലിഹീങ്ങളുടെ ജീവിതവുമായി നമ്മളൊന്ന് തുല്യപ്പെടുത്തണം. ഓരോ സന്ദർഭങ്ങളും, ഇന്ന് വാട്സപ്പുകൾ വർദ്ധിച്ച സമയമാണ്, ഫോൺ എല്ലാ സൗകര്യങ്ങളും വർദ്ധിച്ച സമയം, ഫേസ്ബുക്കിലൂടെ നമ്മുടെ സമയമെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. സാഹചര്യങ്ങളൊക്കെ വളരെ നന്നായി നമ്മൾ മനസ്സിലാക്കുകയും, ഞാൻ അധികം സമയമില്ലാത്തത് കൊണ്ട് വിശദീകരിക്കുന്നില്ല. ന്യൂ ജനറേഷനിൽ നമ്മൾ ജീവിക്കുമ്പോ ഒരിക്കലും പടച്ച റബ്ബിന് ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളിലൂടെ, അതേ രാത്രി സമയത്ത് നമ്മൾ വൈകി ഉറങ്ങുന്നു. എന്താണ് രാത്രി നമ്മുടെ പ്രവർത്തനം? ഉറങ്ങുന്ന സമയത്ത് അതേ നബി തങ്ങൾ പഠിപ്പിച്ചു, വുളു ചെയ്തുകൊണ്ട് തന്റെ കൈവെള്ളയിൽ ഊതിയിട്ട് ശരീരമാസകലം തടവിയിട്ട് ഉറങ്ങണമെന്ന് പറയുമ്പോ നമുക്കതിനൊന്നും സമയമില്ല. നമ്മൾ ഉള്ള സമയം വാട്സപ്പിലാണ്, ഉള്ള സമയം ഫേസ്ബുക്കിലാണ്, ഉള്ള സമയം ചാറ്റിംഗിലാണ്, ഉള്ള സമയം നെറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ,
الحلال بين والحرام بين حلال എന്തെന്ന് നമുക്കറിയാം حرام എന്തെന്ന് നമുക്കറിയാം ബഹുമാനപ്പെട്ട മുഹിദ്ദീൻ ഷൈഖ് റളിയല്ലാഹു അൻഹു മഹാനവർകളൊക്കെ എത്ര ഖത്മുകളാണ് മഹാനവർകൾ ഓതിയത് അല്ലാഹുവിന്റെ ഔലിയാക്കൾ എത്ര നല്ലൊരു ജീവിതമാണ് നമുക്ക് കാണിച്ചു തന്നത് അതേ മുഹിദ്ദീൻ ഷൈഖ് റളിയല്ലാഹു അൻഹു അടക്കം ഓരോ കാലഘട്ടത്തിലും വലിയ സമുദായത്തെ മുസ്ലിം സമൂഹത്തെ മാനവിക സമൂഹത്തെ അതേ സമുദ്ധാരണ പ്രവർത്തനങ്ങളിലൂടെ അതേ തസ്കിയത്തിലൂടെ അവരെല്ലാവരും നല്ല നിലക്ക് മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ വളരെ മനോഹരമായ നിലക്ക് അവർ തസ്കിയത്തിലൂടെ വളർത്തിയെടുത്തപ്പോ പ്രിയപ്പെട്ടവരെ നമുക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ള ആൾ തങ്ങൾ അവിടുത്തെ ദറജ അല്ലാഹു ഉയർത്തുമാറാകട്ടെ എത്ര വലിയ പണ്ഡിതനാണ് എത്ര ശിഷ്യന്മാരുള്ള മഹാനാണ് എത്ര അധികം അതേ ഒരുപാട് ഇജാസത്ത് കൊടുക്കുന്ന ഒരുപാട് ത്വരീഖത്തിന്റെ ഉടമയായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ള ആൾ തങ്ങള് മഹാനവർകൾ എത്രയോ പ്രായമുള്ളപ്പോഴും ഒരൊറ്റ ജമാഅത്തും ഒഴിവാക്കുന്നില്ല വിത്ര് 11 തന്നെ നിസ്കരിക്കുന്നു എത്ര വലിയ ഇബാദത്തുകളാ ചെയ്യുന്നത് എത്ര വലിയ പണ്ഡിതന്മാർക്ക് ആ ദർസ് നടത്തിയത് പക്ഷേ മഹാനവറുകളുടെ മനസ്സ് ഖുർആൻ പറയുന്ന വൈദാ ഖാത്തമഹുൽ ജാഹിലൂന ഖാലു സലമ മഹാനവർകൾ എന്റെ നേരിട്ടുള്ള ഒരു അനുഭവം പറയാണ് ഈ വിനീതൻ കുറ്റിയാടി സിറാജുൽ ഹുദയിലാ പഠിച്ചത് എനിക്കൊരുപാട് കിതാബോധി തന്ന ഉസ്താദാണ് ബഹുമാനപ്പെട്ട നമ്മുടെ സഖാഫി ഉസ്താദ് എനിക്ക് ചെറിയ കിതാബുകളൊക്കെ ഓതി തന്ന ഉസ്താദാണ് സലാഹുദ്ദീൻ സഖാഫി ഉസ്താദ് അല്ലാഹു നമ്മുടെ എല്ലാ പണ്ഡിതന്മാർക്കും നല്ല ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകുമാറാകെ അവിടെ 10th വാർഷികം നടക്കുമ്പോൾ വരുന്ന പണ്ഡിതന്മാർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു വളണ്ടിയർ ആയിട്ട് സേവനം അനുഷ്ഠിക്കാൻ കഴിയും അങ്ങനെ ഉള്ളാൾ തങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ പരിചയം ഉണ്ടാവും കൂറ്റമ്പാറ ഉസ്താദ് മെല്ലെ എരിയത്ത് വന്ന് ഇരുന്ന് പറഞ്ഞു തങ്ങളെ ചെറിയൊരു സമ്മതം വാങ്ങാൻ വന്ന എന്താ സമ്മതം തങ്ങൾ പാപ്പാനെ പലരും കുറ്റം പറയുന്നു അപ്പോ അവർക്ക് ചെറിയ തോതിലൊരു മറുപടി പറയാനുള്ളൊരു സമ്മതം തരണോ കൂട്ടമ്പാർ ഉസ്താദല്ലേ നല്ല രസകരമായ രൂപത്തിൽ അവതരിപ്പിച്ചു ആ സമയത്ത് ഉള്ളാൾ തങ്ങൾ പറഞ്ഞു അവർക്കൊന്നും മറുപടി പറയണ്ട അവര് നമ്മെ കുറ്റം പറയുമ്പോ നമ്മുടെ ദറജ അല്ലാഹു ഉയർത്തിത്തരും നമുക്ക് പടച്ചിറപ്പിന്റെ അടുക്കൽ വലിയ പ്രതിഫലം കിട്ടും അത് വേണമെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും രണ്ടാമത് താജുൽ ഉലമ പറയുന്നു അല്ലാഹു അവർക്കും പൊറുത്തു കൊടുക്കട്ടെ അവരെയും അല്ലാഹു നന്നാക്കട്ടെ ഔലിയാക്കളുടെ സ്വഭാവമാണ് അവരെ ആര് ആക്ഷേപിച്ചാലും അവരത് വിഷയമാക്കൂല അത് അവരുടെ മനസ്സിലേക്ക് എടുത്തു വെക്കൂല എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യുന്ന സ്വഭാവം ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിന്തലഹും വലൗ കുന്ത ഫല്ലൻ ഖലീലൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാബിർഹും ഫിൽ അം വഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് എല്ലാം അല്ലാഹുവിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് എല്ലാം പടച്ചിറപ്പിലേക്ക് തവക്കുലാക്കിക്കൊണ്ട് എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു മനസ്സ് എത്ര വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയാണ് ഉള്ളാൾ തങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് കിതാബ് ഒന്ന് വായിക്കാൻ ധൈര്യമുള്ള പണ്ഡിതന്മാര് കുറവാണ് അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാകട്ടെ
ആ ഒരു നല്ല മനസ്സും ആ വലിയ പാണ്ഡിത്യവും അവിടുത്തെ ഇബാദത്തും അവരുടെ അതേ അവരോടുകൂടി അള്ളാഹു നമ്മയൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമുക്കൊക്കെ ചെറിയ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക്, ചെറിയ എന്തെങ്കിലും വിഷമുണ്ടാകുമ്പോഴേക്ക് നമുക്കൊക്കെ മുസിപ്പ് വരാറുണ്ട്. ബഹുമാനപ്പെട്ട എം എ ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാകട്ടെ. വ്യാഴാഴ്ച ദർസ് കഴിഞ്ഞ് മഹാൻ അവർകൾ കാസർഗോഡ് നിന്ന് ട്രെയിന് കയറുകയാണ്. എന്തിനു വേണ്ടി? അതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മീറ്റിംഗിന് വേണ്ടി. അങ്ങനെ ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ പരപ്പനങ്ങാടിയിലാണ് മഹാൻ അവർകൾ അതേ ട്രെയിൻ ഇറങ്ങുന്നത്. അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ബാരി ഉസ്താദിന്റെ അടുക്കലേക്ക് ഈ ട്രെയിൻ ഇറങ്ങിയിട്ട് 24 കിലോമീറ്ററാണ് മഹാനവറുകൾ നടക്കുന്നത്, നൂറുൽ ഉലമ നടക്കുന്നത്. നമുക്ക് 24 കിലോമീറ്റർ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ക്ഷീണിക്കുന്നവരാ നമ്മള്. ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എംഎ ഉസ്താദ് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക്, മുസ്ലിമീങ്ങളുടെ സമുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക്, മുസ്ലിമീങ്ങളെ തസ്കിയത്ത് ചെയ്യുന്നതിന് വേണ്ടി മഹാനവർകൾ 24 മണിക്കൂർ നടന്നിട്ടാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദിന്റെ അടുക്കലെത്തുന്നത്. അവിടുന്ന് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും 24 കിലോമീറ്റർ നടന്ന് യാത്ര ചെയ്ത് മഹാനവർകൾ ട്രെയിൻ കയറിയിട്ട് ശനിയാഴ്ച സുബഹിക്ക് മഹാനവർകൾ ദർസിലേക്ക് എത്തുകയാണ്. ഇതുപോലെ കഠിനാധ്വാനം ചെയ്ത മഹാന്മാരായ മഹത്തുക്കളായ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ നേതാക്കന്മാർ അവിടുത്തെ ദർജനി ഉയർത്തണേ അല്ലാ. ഇതുപോലെയുള്ള സയ്യിദന്മാരുടെ, ഇതുപോലെയുള്ള പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചില്ലേ, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ, പടച്ച റബ്ബ് ഒരാൾക്ക് ഖൈറ് നൽകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ യുസബ് മിൻഹു, അവർക്ക് പ്രയാസങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാ. അതേ പ്രയാസങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നൽകിക്കൊണ്ടിരിക്കും, അത് മുഅ്മിനീങ്ങൾക്കുള്ളതാണ്. നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകും, നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകും. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്, കൂടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുണ്ട്, അതുപോലെ തന്നെ സുദ്ദീഖ് തങ്ങളുണ്ട്, സ്വഹാബികളുണ്ട്. അവരിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അതേ ഹത്താ ഇദാ കുന്ന ബിൽ ബൈദാ, യാത്ര ചെയ്യുന്ന സമയത്ത് അതേ ബൈദാ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിലപിടിപ്പുള്ള മാല കാണാതെയായി. അങ്ങനെ മാല കാണാതെയായപ്പോ ആയിഷ ബീവിയും കൂടെയുള്ളവരൊക്കെ അവിടെ തങ്ങി തെരച്ചിൽ തുടങ്ങി. കുറെ തിരഞ്ഞു, കാണുന്നില്ല. അങ്ങനെ ഉറങ്ങി. നബി തങ്ങൾ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റപ്പോ ആ സമയത്ത് അവരുടെ കയ്യിൽ വെള്ളമില്ല. എന്നാൽ ആ പ്രദേശത്ത് വെള്ളമുണ്ടോ? അതും ഇല്ല. ആ സമയത്താണ് അല്പം പ്രയാസം അവർ സഹിച്ചിട്ടുണ്ടെങ്കിലും സുബ്ഹാനല്ലാഹ്, ആ ഒരു സാഹചര്യത്തിലാണ് പടച്ച റബ്ബ് വലിയ സന്തോഷം നൽകുന്നത്. ഫലം തജിദു മാ അൻഫതയമ്മമു സ്വഹീദൻ ത്വയ്യിബാ ഫംസഹു ബിവുജൂഹികും വഐദീകും മിൻ. അതേ പരിശുദ്ധ ഖുർആനിലൂടെ വലിയൊരായത്തിലൂടെ അതേ വുളു ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, നിങ്ങൾക്ക് വെള്ളമില്ലാത്തൊരു സാഹചര്യം, ആ സാഹചര്യത്തിൽ നിങ്ങൾ തയമ്മും ചെയ്തോ? സ്വഹാബികളെല്ലാം സന്തോഷത്തോടുകൂടി പറയുന്നു, മാഹിയ ബി അവ്വലി ബറഗതികും യാ ആല അബീബക്കർ, അബൂബക്കറിന്റെ കുടുംബമേ, നിങ്ങൾ നൽകിയ മുസ്ലിം സമൂഹത്തിന് നൽകിയ സന്തോഷങ്ങൾ ഇത് ആദ്യത്തെ സംഭവമല്ല, ഇത് ആദ്യത്തെ സംഭവമല്ല.
അതേ പ്രയാസങ്ങൾ സഹിക്കുമ്പോഴാണ്, പ്രശ്നങ്ങൾ സഹിക്കുമ്പോഴാണ് വലിയ സന്തോഷങ്ങൾ, വലിയ സമ്മാനങ്ങൾ പടച്ചറബ് നൽകുന്നത്. ചരിത്രം വലിയ ചരിത്രമാണ്. അങ്ങനെ ആ സമയത്ത് തയമ്മുമിന്റെ ആയത്തിറങ്ങി, എല്ലാവരും വളരെ സന്തോഷിച്ചു. അങ്ങനെ യാത്ര പുറപ്പെടാൻ നോക്കുമ്പോ ആ വാഹനം ഒട്ടകം അങ്ങ് എഴുന്നേറ്റ് നിന്നപ്പോ ഒട്ടകത്തിന്റെ താഴ്ഭാഗത്തുണ്ട് മാല, ഒട്ടകത്തിന്റെ താഴ്ഭാഗത്തുണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മാല. ഞാൻ പറഞ്ഞു വരുന്നത് അതേ മയ്യുരിദില്ലാഹു ബിഹി ഖൈറാ, പടച്ചറബ് മുഅ്മിനീങ്ങൾക്ക് വലിയ വലിയ ഉന്നതിയും വലിയ വലിയ സമുന്നതിയും വലിയ ഗുണങ്ങളും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ യൂസഫ് മിൻഹോ അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമുക്ക് രോഗങ്ങൾ ഉണ്ടാകും, അത് നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകും, പടച്ചറബിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സന്തോഷമുള്ള സമയത്ത് നമ്മൾ നന്ദി ചെയ്യുന്നവരാകണം, പ്രയാസങ്ങളുള്ള സമയത്ത് ക്ഷമിക്കുന്നവരാകണം. പ്രയാസമുള്ള സമയത്ത് നമ്മൾ വരുന്നു ആത്മീയ നേതാക്കന്മാരുടെ അടുക്കൽ. നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ ഹദ്ദാദ് തങ്ങൾ ദുആ ചെയ്യുകയാണ്. നമ്മുടെ പല വിഷയങ്ങളും നമ്മൾ പറയുന്നു. നമുക്കൊരുപാട് വിഷയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതൊക്കെ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് വൈദാ സഅല കഴിബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅ. പടച്ച റബ്ബിനോട് നമ്മൾ ചോദിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിനാണ് ഇവിടെ ഒരുമിച്ച് കൂടിയത്? നമ്മൾ സ്വന്തമായി ദുആ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ലാ യജ്തമിഉ മലഊൻ യദഉ ബഅദുഹും വയുഅമ്മിനു ബഅദുഹും ഇല്ലാ അജാബഹുമുല്ലാഹ്. നമ്മൾ കൂട്ടമായി ദുആ ചെയ്യുമ്പോ, നമ്മൾ കൂട്ടു പ്രാർത്ഥന നടത്തുമ്പോ, അതും സയ്യിദന്മാരുടെ നേതൃത്വത്തിലാകുമ്പോ പടച്ച റബ്ബ് വളരെ പെട്ടെന്ന് സ്വീകരിക്കും. അല്ലാഹുവിന്റെ റസൂലിന്, അല്ലാഹുവിന്റെ റസൂലിന്റെ ആസാറുകൾക്ക്, അല്ലാഹുവിന്റെ റസൂലിന്റെ സയ്യിദന്മാർക്ക്, ആ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികൾക്ക് എത്ര വലിയ ബഹുമാനമാണ്, എത്ര വലിയ മഹത്വമാണ്. അതേ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോ ഈ വിവരമൊന്നും അറിയാത്ത ഒരു യഹൂദി, അദ്ദേഹം ശനിയാഴ്ച ദിവസം തൗറാത്ത് പാരായണം ചെയ്യുന്നു. ആ സമയത്ത് നാല് സ്ഥലങ്ങളിൽ റസൂലുള്ളാഹിന്റെ മൗലിദാണ് കാണുന്നത്. മൗലിദ് കണ്ടപ്പോ വെറുപ്പ് പിടിച്ച് അദ്ദേഹം നാല് പേജുകളും അങ്ങ് കീറിക്കളഞ്ഞു. രണ്ടാമത്തെ ആഴ്ചയിൽ അദ്ദേഹം വീണ്ടും വരുന്നു. അദ്ദേഹം തൗറാത്ത് പാരായണം ചെയ്യുമ്പോ ഫീ സമാനിയത്തി മവാദിഅ, അദ്ദേഹം കാണുന്നത് എട്ട് സ്ഥലങ്ങളിൽ റസൂലുള്ളാഹിന്റെ മൗലിദാണ്. ആ സമയത്തും ഫഹറഖഹ, അതിനങ്ങ് പറിച്ചു ചീന്തിക്കളഞ്ഞു. മൂന്നാമത്തെ ശനിയാഴ്ച അദ്ദേഹം നോക്കിയപ്പോ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ റസൂലുള്ളാഹിന്റെ മൗലിദ് കാണുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിന് മാറ്റം വന്നു, അദ്ദേഹത്തിന് നല്ല ചിന്ത വന്നു. അദ്ദേഹം പറയുന്നു, ഐന മുഹമ്മദ്, ഐന മുഹമ്മദ്, എനിക്ക് മുഹമ്മദ് നബി ഒന്ന് കാണണം. ആ സമയത്ത് കൂടെയുള്ള സുഹൃത്തുക്കളൊക്കെ തടഞ്ഞു വെച്ചപ്പോ അദ്ദേഹത്തെ പോകാൻ അനുവദിക്കാതിരുന്നപ്പോ അദ്ദേഹം പറയുന്നു, ബിഹഖി തൗറാത്തി മൂസാ, മൂസാ നബിയുടെ തൗറാത്ത് തന്നെയാണ് സത്യം, എനിക്ക് മുഹമ്മദിനെ കണ്ടേ പറ്റൂ. വലിയൊരു സംഭവമാണ്. ചുരുക്കി പറയട്ടെ, അദ്ദേഹം റസൂലുള്ളാഹിന്റെ മദീനയിലേക്ക്, അല്ലാഹുവിന്റെ റസൂലിന്റെ വിശുദ്ധമായ ജീവിതം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണിലേക്ക് കടന്നു വരുന്നു. ആദ്യമായി കാണുന്നത് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നു, അന്ത മുഹമ്മദ്, നിങ്ങളാണോ മുഹമ്മദ് നബി?
മഹാനായ സൽമാൻ തങ്ങളങ്ങ് കരഞ്ഞുപോയി. മഹാനവർകൾ പറയുന്നു, ഞാൻ മുഹമ്മദ് നബിയല്ല, അന അബ്ദുഹു അബ്ദുകൽ മിസ്കീനു യർജോ ഫളകൽ ജമ്മൽ ഗാഫീറു ഫീക ഖാദ് അഹ്സൻ തുലന്നി യാ ബശീറു യാ നദീറു. ഞാൻ മുഹമ്മദ് നബിയല്ല, ഞാൻ അവിടുത്തെ പാവപ്പെട്ട ഒരടിമയാണ്. അബ്ദ് എന്ന പ്രയോഗം നബി സഹാബികൾ എന്ന് പ്രയോഗിച്ചതാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഐന മുഹമ്മദ്. എന്നാൽ മുഹമ്മദ് നബി എവിടെ? റസൂലുള്ള വഫാത്തായ വിവരം അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ആ സമയത്ത് സൽമാൻ തങ്ങൾ മറുപടി പറഞ്ഞില്ല. കാരണം മറുപടി പറഞ്ഞാൽ അന്നഹു ഖദ്മാത്, റസൂലുള്ള വഫാത്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹം തിരിച്ചു പോകും. എന്നാലോ നബി തങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കളവുമാകും. മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ അത് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി സ്വഹാബികളുടെ അടുക്കലേക്ക്. സ്വഹാബികളെല്ലാം വലിയ വിഷമത്തിലിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നബി തങ്ങൾ ഉണ്ടെന്ന് കരുതി ഇദ്ദേഹം ഉറക്കെ പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ മുഹമ്മദ്. ഓ മുഹമ്മദ് നബിയെ, നിങ്ങൾക്ക് സലാം. ആ സമയത്ത് സ്വഹാബികളൊക്കെ അട്ടഹസിക്കാൻ തുടങ്ങി, സ്വഹാബികൾ കരയാൻ തുടങ്ങി. സ്വഹാബികൾക്ക് റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായപ്പോ അവരുടെ മാതാപിതാക്കളോ അവരുടെ സന്താനങ്ങളോ ബന്ധപ്പെട്ടവരോ മരണപ്പെട്ടാലില്ലാത്ത വല്ലാത്തൊരു ദുഃഖത്തിന്റെ പ്രയാസത്തിന്റെ വല്ലാത്തൊരു വേദനയുടെ സന്ദർഭമാണ്. ആ സമയത്ത് സ്വഹാബികൾ ഒന്നടങ്കം പറഞ്ഞു, നിങ്ങൾ ആളൊരു വിദേശിയാണല്ലേ, റസൂലുള്ള വഫാത്തായത് അറിഞ്ഞിട്ടില്ലല്ലോ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, റസൂലുള്ള വഫാത്തായോ, യാ ലൈത ഉമ്മീ ലം തലിദ്നീ, എന്റെ ഉമ്മയെങ്ങാനും എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞതിനു ശേഷം അവസാനമായിട്ട് അദ്ദേഹം ചോദിക്കുന്നു, റസൂലുള്ളാന്റെ വല്ലൊരാതാറും എനിക്കൊന്നു തരുമോ? ആ സമയത്ത് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൽമാനെ, സൽമാൻ തങ്ങളെ റസൂലുള്ളാന്റെ വീട്ടിലേക്ക് ചെൽ, എന്നിട്ട് റസൂലുള്ളാന്റെ ജുബ്ബയൊന്ന് തരാൻ പറയൂ. അങ്ങനെ റസൂലുള്ളാന്റെ വീട്ടിന്റെ അടുക്കലേക്ക് വളരെ അതപോടുകൂടി ചെന്നു. ആ സമയത്ത് പറയുന്നു, യാ ഫഖറുൽ അംബിയാ വയാ സൈനുൽ അംബിയാ. അങ്ങനെ വിളിച്ചുകൊണ്ട് മെല്ലെ വാതിലിന് മുട്ടിയപ്പോ ഉള്ളിൽ നിന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, മൈ യഖ്റഉ ബാബിൽ യതമാ, മൈ യഖ്റഉ ബാബിൽ യതമാ, യതീം കുട്ടികളുടെ വാതിലിന് മുട്ടുന്നതാരാ? അപ്പൊ സൽമാൻ തങ്ങൾ പറഞ്ഞു, ആന സൽമാൻ, ഞാനാണ് സൽമാനാണ്. എന്തേ നിങ്ങൾ വന്നത്? റസൂലുള്ളാന്റെ ജുബ്ബയൊന്ന് തരുമോ? ആ സമയത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ പറയുന്നു, മനില്ലദീ യൽബസു ജുബ്ബത അബീ, എന്റെ ഉപ്പയുടെ ജുബ്ബ ധരിക്കുന്നതാരാണ്? ആ സമയത്ത് സൽമാൻ തങ്ങൾ പറഞ്ഞു, ധരിക്കാനല്ല, അവിടുത്തെ ബറക്കത്ത് എടുക്കാനാണ്. അങ്ങനെ റസൂലുള്ളാന്റെ ജുബ്ബയെടുത്ത് വളരെ ആദരവോടെ സഹാബികളുടെ അടുക്കലേക്ക് അലിയാർ തങ്ങളുടെ കൈവശമങ്ങ് കൊടുത്തപ്പോ അലിയാർ തങ്ങൾ ആ ജുബ്ബയെടുത്ത് ചുംബിക്കുന്നു. സഹാബികളെല്ലാവരും ബറക്കത്ത് എടുക്കുന്നു. അവസാനം ഈ മനുഷ്യന്റെ കയ്യിലങ്ങ് കൊടുത്തപ്പോ ആ മനുഷ്യൻ പറയുന്നു, മാതിയബ ഹാദിഹി റായിഹ, മാതിയബ ഹാദിഹി റായിഹ,
ഇതിനെത്ര വലിയൊരു സുഗന്ധമാണ്, ഇതിനെത്ര വലിയൊരു പരിമളമാണ്. ഇത്രയും വലിയൊരു സുഗന്ധം ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ വാസനിച്ചിട്ടില്ല. സുദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹ വഫാത്തായി കിടക്കുമ്പോ ഹബീബിന്റെ ചാരത്തേക്ക് കടന്നു വന്ന് ബഹുമാനപ്പെട്ട സുദ്ദീഖ് തങ്ങൾ കരഞ്ഞു. അതിനുശേഷം ഫഖബ്ബല ജബീനഹു വഖദ്ദൈ ഫകശഫ അൻ വജ്ഹിഹി, റസൂലുള്ളാഹിന്റെ മുഖത്തുള്ള തുണി അല്പം അങ്ങോട്ട് നീക്കിയിട്ട് നബി തങ്ങളെ ചുംബനമർപ്പിച്ചുകൊണ്ട് പറയുന്നു, നബിയേ ഫിദാക അബീ വ ഉമ്മീ യാ റസൂലുള്ളാഹ് തിബ്ത ഹയ്യം വ മയ്യിതാ ഉദ്കുർനാ ഇൻദ റബ്ബിക വൽനകും മിൻ ബാലികാ. നബിയേ, അല്ലാഹുവിന്റെ റസൂലിനെ അതേ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ സൗറ പർവ്വതത്തിന്റെ മുകളിലേക്ക് താങ്ങിപ്പിടിച്ചു കൊണ്ടുപോയ സുദ്ദീഖ് തങ്ങൾ ആ സന്ദർഭത്തെ ഓർത്തുകൊണ്ട് പറയുന്നു, നബിയേ എത്ര നല്ലൊരു സൗന്ദര്യമാണ്, എത്ര നല്ലൊരു സുഗന്ധമാണ്, മിസ്കിനില്ലാത്ത സുഗന്ധമാണല്ലോ റസൂലുള്ളാഹിന്റെ പുണ്യ ശരീരത്തിന്. അവിടെ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഇസ്തിഗാത ചെയ്ത നേതാവ് ബഹുമാനപ്പെട്ട സുദ്ദീഖ് തങ്ങളാണ്. നമ്മളൊക്കെ മൗഖൂസ് മൗലിദിൽ പറയാറില്ലേ, അൻത മുൻജീനാ വദാ മിൻ ശഫാഅതിക, അൻത മുൻജീനാ വദാ മിൻ ശഫാഅതിക സ്വഫാ മല്ലന മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബീ അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുശ്ഫീഖാ വാഹ്ലന ഇല്ലാഹ യാ സയ്യിദി ഖൈറൻ നബീ. ഈ മംഗൂസ് മൗലിദിൽ പറയുന്ന ദേവാചകങ്ങൾ ആദ്യമായി പറഞ്ഞത് റസൂലുള്ളാഹ വഫാത്തായിട്ട് ബഹുമാനപ്പെട്ട സുദ്ദീഖ് തങ്ങളാണ്. അതേ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം അബൂ ഹാമിദ് അൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു തന്റെ അഹ്യാ ഉലൂമുദിൽ രേഖപ്പെടുത്തിയ സംഭവം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ മനുഷ്യൻ റസൂലുള്ളാഹിന്റെ ജുബ്ബയെടുത്ത് അതാ ചുംബിച്ചുകൊണ്ട് ആ ബർക്കത്തെടുത്ത സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല ഈമാനിന്റെ കലിമത്തു തൗഹീദിന്റെ നൂറ ആ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നു, ആ കൽബിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ഉടനെ തന്നെ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അന്നക അഹദുൻ ഫർദുൻ സമദുൻ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അദ്ദേഹം ഇസ്ലാമതം സ്വീകരിച്ചു. ആ സമയത്ത് അദ്ദേഹം പറയുന്നു, ഇൻ ഖബിൽത ഇസ്ലാമി ഫഖബിൽ റൂഹി അസ്സഅ, പടച്ച റബ്ബേ എന്റെ ഇസ്ലാം നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ എന്റെ റൂഹിനെ പിടിക്കണേ അല്ലാ. ആ സമയത്ത് തന്നെ ഫഖർറമയ്യിത, അദ്ദേഹം മരണപ്പെടുന്നു, അദ്ദേഹത്തെ ജന്നത്തുൽ ബഖിയിൽ മറവ് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല മഹാന്മാരെ ആദരിക്കാൻ ബഹുമാനിക്കാൻ സ്നേഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഫഖറുദ്ദീൻ തങ്ങള് ഫഖറുദ്ദീൻ ഹദ്ദാദ് തങ്ങള് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണ്, വലിയ മഹാന്മാരാണ്. അവരുടെ സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്, അവരുടെ നല്ല സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. ഒരുപാട് സഹോദരിമാരുണ്ട്, ഓൺലൈനിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ലവരുണ്ട്. അതേ എല്ലാവർക്കും വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുമ്പോ പടച്ച റബ്ബ് ദുആ സ്വീകരിക്കാതിരിക്കൂല. നമ്മുടെ വിഷയങ്ങളൊക്കെ നമ്മൾ പറയുന്നു, ഇവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട താജുദ്ദീൻ സുബ്ഹി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഞാൻ നീട്ടിക്കൊണ്ട് പോവുകയല്ല, രണ്ട് മിനിറ്റ് കൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുബാറക് എന്ന് പറയുന്ന മനുഷ്യൻ താജുദ്ദീൻ സുബ്ഹി റളിയല്ലാഹു അൻഹു തന്റെ തബഖാത് ശാഫിഇയ്യത്തുൽ കുബ്ര എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു. മുബാറക് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു അബദ്ധം വന്ന് അദ്ദേഹം കുഴഞ്ഞു വീണുപോയി. അദ്ദേഹം എത്ര ദുആ ചെയ്തിട്ടോ എവിടെന്നാ ദുആ ചെയ്യുന്നത്? അതേ ഇന്ന അവ്വല ബൈതിൻ ബുലിയാ ലിന്നാസി ലല്ലദി ബിബക്കത മുബാറകൻ വഹുദല്ലിൽ ആലമീൻ.
പരിശുദ്ധമായ കഴ്ബാലയത്തിന്റെ അടുക്കൽ വെച്ച് പാതിരാത്രിയിൽ അദ്ദേഹം ഈ പരിശുദ്ധമായ കഴ്ബാലയത്തിന്റെ ചുറ്റുഭാഗത്തും എല്ലാവരും സുഖനിദ്രയിൽ കഴിയുമ്പോ ഉറങ്ങാത്ത അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഉറക്കില്ലാത്ത ഈ കുഴഞ്ഞു വീണ് കിടക്കുന്ന മുബാറക് എന്ന മനുഷ്യൻ പടച്ച റബ്ബേ നീ എങ്ങാനും അപ്പ് തരുന്നില്ലെങ്കിൽ ലോകത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്താൻ മറ്റൊരാളില്ല. അങ്ങനൊക്കെ ദുആ ചെയ്തിട്ടും അദ്ദേഹത്തിന് ഇജാബത്ത് കിട്ടുന്നില്ല. പിന്നെ ബഹുമാനപ്പെട്ട അലിയാർ തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് തന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് അലിയാർ തങ്ങൾ അങ്ങ് ദുആ ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു ഖും യാ മുബാറക് ഫംസി ബിൽ അർള, ഓ മുബാറക്കേ എഴുന്നേറ്റ് നടക്കൂ മുബാറക്കേ, മുമ്പുള്ളതിനേക്കാൾ നല്ല ആരോഗ്യവാനായി മുബാറക് നടന്നുപോയ സംഭവം ഇമാം താജുദ്ദീൻ സുബ്ഖി റളിയല്ലാഹു അൻഹു തന്റെ തബഖാത് ശാഫിയത്തുൽ കുബ്ര എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു. അതിനാണ് നമ്മൾ സയ്യിദന്മാരുടെ അടുക്കലേക്ക് വരുന്നത്, അതിനാണ് നമ്മൾ പണ്ഡിതന്മാരെ സമീപിക്കുന്നത്, അതിനാണ് ഔലിയാക്കളെ നമ്മൾ സമീപിക്കുന്നത്, അതിനാണ് നമ്മൾ ഖുതുബിയെ തോതുന്നത്, അതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാ മൗലിദുകളും നിർവഹിക്കുന്നത്. മഹാന്മാരെ ആദരിച്ച് ബഹുമാനിച്ച് സ്നേഹിച്ച് നല്ലൊരു ജീവിതത്തിലൂടെ ആഖിറം വിജയിക്കുന്ന നല്ല വിഭാഗത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാത്രം ഓർമ്മപ്പെടുത്തി മഹത്തായ ഈ സംരംഭം നമ്മുടെ ബദരിയ എഡ്യൂക്കേഷൻ ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ താജുൽ ഉലമയുടെ ദഅവ സെന്റർ ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് ഉയർത്തി തരുമാറാകട്ടെ. എല്ലാ രംഗത്തും അള്ളാഹു നമുക്ക് ഹയർ പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാന്മാരോടൊന്നിച്ച് സ്വർഗത്തിൽ അള്ളാഹു നമ്മൾ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ട് ഖബറിലാണ്, അവരുടെയൊക്കെ ഖബറുകൾ അള്ളാഹു സന്തോഷമാക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി സഹായിക്കുന്ന സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി, പ്രത്യേകിച്ച് സയ്യിദ് അവർകളോട് ഓർമ്മപ്പെടുത്തി. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.